This is Rakesh. And this is Surishmi. And welcome to Raf Diaries. Today we are going to prepare a delicious food which is very much famous in Kerala, pidi and chicken. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നു നോക്കാം. പിടി ആൻഡ് ചിക്കൻ എന്ന് പറയുന്നത് കേരളത്തിൽ നല്ല ട്രഡീഷണൽ ഫുഡാണ്. ഇതിന് ഹൈലൈറ്റ് തേങ്ങാപ്പാൽ വെച്ചിട്ടുണ്ടാക്കുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തുടർന്ന് കാണുക. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് പിടിയും ചിക്കനുമാണ്. പിടിക്ക് വേണ്ടിയിട്ട് അരിപ്പൊടി 1.5 കപ്പ് അരിപ്പൊടി ഉണ്ട്. പിന്നെ ചിക്കൻ 1/2 kg ചിക്കൻ, ഒരു 2 വലിയ ഉള്ളി ചെറുതായി കട്ട് ചെയ്തത്, പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ടൊമാറ്റോ, ചില്ലി, പിന്നെ മസാലകളെല്ലാം ഇവിടെ വെച്ചിട്ടില്ല, തേങ്ങാപ്പാൽ, ചിക്കൻ വറുത്തരയ്ക്കാനുള്ള തേങ്ങ, ചെറിയ ഉള്ളി, കറിവേപ്പില, പിന്നെ ഈ ഗ്രാമ്പു, ഏലക്ക, കറുവപ്പട്ട. ഇത് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ ചെറുതായി നുറുക്കി വെച്ച ഉള്ളി ഇടാം. ആൾക്കാർ ഉള്ളി എന്ന് പറയും, ചിലവരുടെ സവാള എന്ന് പറയും, ഓണിയനും പറയും. ഇപ്പോൾ ഇതാ ഉള്ളി നല്ല ഗോൾഡൻ ബ്രൗൺ കളർ ആയി കഴിഞ്ഞ് ഇനി ഇതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ബാക്കി ചില്ലിയും ആഡ് ചെയ്യാം. കറിവേപ്പില ഇല്ലാണ്ട് എന്ത് ചിക്കനാണ്. കുറച്ച് തോന കറിവേപ്പില അങ്ങോട്ട് തട്ടാം. കറിവേപ്പിലയ്ക്ക് നല്ല ടേസ്റ്റാണ്. കൂടെ ബാക്കിയുള്ള ടൊമാറ്റോയും കൂടെ അതിലേക്ക്, ഒരു കുഞ്ഞ് ടൊമാറ്റോ ആണ് എടുത്തത്, അത് അതിലേക്ക് ഇടണം. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ പീസസ് ഇട്ട് കൊടുക്കാം. ഇതൊരു 1/2 kg ചിക്കൻ ഉണ്ട്. ചിക്കനും ഈ ഒണിയനും മസാല എല്ലാം കൂടെ ഒന്ന് പിടിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ബാക്കി മസാലകളൊക്കെ ആഡ് ചെയ്യണം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുക. ഒരു സ്വല്പം കൂടിയാലും കുഴപ്പമൊന്നുമില്ല. 1 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി. ബാക്കി പൊടി മസാലയിലാണ് ചേർക്കുന്നത്, വറുത്തരയ്ക്കുമ്പോൾ കൂടെ ചേർക്കും. ഇനി കുറച്ച് ഉപ്പും കൂടെ, ആവശ്യത്തിന് ഉപ്പിടുക. ഈ പെപ്പർ എന്ന് പറയുന്ന പെപ്പർ ചിക്കനിൽ മാത്രമല്ല എല്ലാ ചിക്കനും ഇടാൻ പറ്റും. നല്ല ടേസ്റ്റ് കൂടുകയുള്ളൂ. അപ്പോൾ അത് ഒഴിവാക്കാൻ പറ്റാത്തതുകൊണ്ട് കുറച്ച് പെപ്പർ പൗഡറും കൂടെ ഞാൻ ആഡ് ചെയ്യാണ്. അതേപോലെ നല്ല ഹെൽത്തിയാണ്. കൊളസ്ട്രോളിനെ കൺട്രോൾ ചെയ്യും. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം മതി. ഇത് അടച്ചിട്ട് വിസിൽ വരുമ്പോഴേക്കും ബാക്കി തേങ്ങ വറക്കുന്ന സാധനങ്ങൾ തേങ്ങ വറക്കാൻ പോവാണ്. അതിലേക്ക് ഒരു 2 കറാമ്പട്ട, 2 ഏലക്കായ, അതേപോലെ ഒരു കറാമ്പട്ടയുടെ പീസ്, ഇതെല്ലാം ഒന്ന് ജസ്റ്റ് ചൂടാക്കുക. കുഞ്ഞുള്ളികൾ വളരെ ചെറുതായതുകൊണ്ടാണ് ഇത്രയും എടുത്തത്, ഇല്ലെങ്കിൽ 1-2 മതി. ഇത് കുഞ്ഞനായിപ്പോയി, വളരെ കുഞ്ഞനായിപ്പോയി. ഇതിലേക്ക് ബാക്കി ഈ കോക്കനട്ട്, തേങ്ങ അത്ര മതി, കോക്കനട്ട്. വീണ്ടും കറിവേപ്പില ഇടാണ്. കറിവേപ്പില ഇല്ലാണ്ട് എനിക്കൊരാഘോഷമില്ല. ഇത് നന്നായിട്ടൊന്ന് ബ്രൗൺ കളർ ആവട്ടെ, അതുവരെ കണ്ടിന്യൂ ചെയ്യാം. ഇത് ഏകദേശം പെർഫെക്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മുളക് പൊടിയും അതേപോലെ തന്നെ മല്ലിപ്പൊടിയും ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കും. മുളക് പൊടി കുറച്ച് മതി, 1 സ്പൂൺ അതിൽ ഇട്ടിരുന്ന്. ഇനി അതിലും കുറച്ച് ഒന്ന് ആ റോസ്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. മല്ലിപ്പൊടി, ഗരം മസാല. ഇനി ഗ്യാസ് ഓഫ് ആക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. ഗ്യാസ് ഓഫ് ആക്കി
ഇനി ഇത് തണുത്തതിന് ശേഷം നന്നായിട്ട് അരച്ചെടുക്കാം. ചിക്കൻ്റെ നേരത്തെ വറുത്ത തേങ്ങയും ഇതാണ്. ഇത് നന്നായി തണുത്ത് ഇനി ഇതൊന്ന് അരച്ചെടുക്കാം. ചിക്കൻ ഇപ്പോൾ ഏകദേശം എയറെല്ലാം പോയി ഇതായിട്ടുണ്ട്. ഇപ്പോൾ നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഈ മസാല ഒന്ന് ഇട്ടിട്ട് ഒന്ന് കുറുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഈ നേരത്തെ അരച്ച് വെച്ച തേങ്ങ ഒഴിക്കാം. വറുത്തരച്ചതാണ്. നല്ല സ്മെല്ല് മാറിപ്പോയി. സ്മെല്ലിന് സൗണ്ടായിപ്പോയി. കുഞ്ഞൊക്കെയുണ്ട് സ്മെല്ല്. ചിക്കൻ റെഡിയായി. ഇനി അതിൻ്റെ മേലെ കുറച്ചൊരു തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഇത് നമുക്ക് വാങ്ങി വെക്കാം. ഇനി ഇതാണ് അരിപ്പൊടി. 1.5 കപ്പ് അരിപ്പൊടി ഉണ്ട്. ഇത് റോസ്റ്റഡ് ആണ്, പക്ഷെ ഒന്നുകൂടി ഒന്ന് റോസ്റ്റ് ചെയ്യാം. ഇതിലേക്ക് കുറച്ച് തേങ്ങ കൂടെ ഇടുക. തേങ്ങ ഇട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് ഇതാക്കാം. ഈ പിടിയിലേക്ക് തേങ്ങ അരയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു 2 അല്ലി വെളുത്തുള്ളി, അതേപോലെ 2-3 കുഞ്ഞുള്ളികൾ, പിന്നെ ഒരു കുറച്ച് ജീരകം, പിന്നെ 2 ടേബിൾ സ്പൂൺ തേങ്ങ. ഇതൊന്ന് അരച്ചിട്ട് ഈ പൊടിയിലിടാം. നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ച ഈ ഫ്ലോർ ഉണ്ടല്ലോ, ഇതിലേക്ക് നമുക്ക് പത്തിരിപ്പൊടിൻ്റെ പൊടി, അതിലേക്ക് ഇപ്പം തേങ്ങയും വെളുത്തുള്ളിയും ജീരകവും എല്ലാം കൂടെ നന്നായിട്ട് ചതച്ച് അരച്ചെടുത്തത് അതും കൂടി മിക്സ് ചെയ്യുക. ഇനി ചൂടുവെള്ളം കൊണ്ട് മെല്ലെ കുഴച്ച് റോളാക്കിയിട്ട് റൗണ്ട് ബോൾസ് ആക്കിയിട്ട് മാറ്റാം. ഇനി ഇതാ നല്ല തിളപ്പിച്ച വെള്ളമാണ്. അതിൽ ഉപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് മെല്ലെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ചായിട്ട്. നല്ല തിളച്ച വെള്ളമായതുകൊണ്ട് കൈ പൊള്ളാൻ ചാൻസ് ഉണ്ട്. ഒന്നര കപ്പ് പൊടിക്ക് ഏകദേശം 1.5 കപ്പ് വെള്ളം തന്നെ എടുത്തിട്ടുണ്ടാവും. ഇപ്പം നല്ല സ്മൂത്ത് ആയിട്ടുണ്ട്. ഇനി നല്ല ബോളാക്കിയിട്ട് ഒന്ന് ആവി കയറ്റിയെടുക്കാം. അതാണ് അടുത്ത സ്റ്റെപ്പ്. വെളിച്ചെണ്ണ കൂട്ടി നല്ല റോളാക്കിയിട്ട് ഇതാ ഈ ഇഡ്ഡലി തട്ടിലിട്ടുണ്ട്. ഇനി ഒരു 10 മിനിറ്റ് ഇതൊന്ന് ആവി കയറി കഴിഞ്ഞാൽ നല്ലതാവും. അതിന് ശേഷം ബാക്കി പ്രോസസ്സിലേക്ക് പോവാം. ഇപ്പോൾ ഏകദേശം ഒരു 10 മിനിറ്റ്സ് കഴിഞ്ഞ് ഈ പിടി നല്ല കുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇനി ഈ ചൂടായ തവയിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുക. 1 ടേബിൾ സ്പൂൺ പൊടി ഇതിലിടുക. അരിപ്പൊടിയാണ്. അരിപ്പൊടി ഇതിലിട്ടിട്ട് ഒന്ന് കുറുക്കിയെടുക്കാം. ഇത് നന്നായി കുറുകിയിട്ടുണ്ട്. ഇതിലേക്ക് ഈ പിടി ഇടുക. ഈ പിടിയിലേക്ക് തേങ്ങാപ്പാൽ ഒഴിക്കും. 2 മിനിറ്റ് ചൂടാക്കിയിട്ട് വേഗം ഓഫ് ചെയ്യാം. പിടി റെഡി ആയിക്കഴിഞ്ഞ് ഇനി ഇതും നേരത്തെ വറുത്തരച്ച ചിക്കനും കൂടെ കഴിച്ചാലുണ്ടല്ലോ, വാവ്, നല്ല അടിപൊളി സ്വാദിഷ്ടമായ പിടിയും വറുത്തരച്ച ചിക്കൻ കറിയും റെഡിയായി. ഇത് കൂട്ടി ഒരു പിടി പിടിച്ചാലുണ്ടല്ലോ, സൂപ്പറായിരിക്കും. അപ്പോൾ ഞങ്ങൾ പിടി പിടിക്കാൻ പോവാണ്. ഇന്നത്തെ പിടിയും ചിക്കനും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റിയാണ്. അതേപോലെ തന്നെ ഒരു നാടൻ ഐറ്റം ആയതുകൊണ്ട് നല്ല ഹെൽത്തിയുമാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. താങ്ക് യു ഫോർ വാച്ചിങ്. See you on next video. Bye.